ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഡേ 5 ആണ്. നമ്മുടെ ആദ്യത്തെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം വെക്കണം. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെയും വൈകുന്നേരമായിട്ട് 2 നേരം വെള്ളം വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ചെറിയ പാത്രത്തിൽ തീറ്റ ഫില്ല് ചെയ്യാം. കുറവുള്ളതിൽ മാത്രം നമ്മൾ ഫില്ല് ചെയ്താൽ മതി. വലിയ പാത്രത്തിൽ ഏകദേശം നാളെ രാത്രി വരെയുള്ള തീറ്റ ഉണ്ടായിരിക്കും. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മളോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര കോഴിയാണ് ഇറക്കിയെന്ന്. ഏകദേശം 2900 കോഴിനെ ഇറക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. നമ്മളെ അറിയണമെങ്കിൽ നമ്മൾ അതിന് ആൻസർ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക.